വെൽക്കം ടു ഇഷ്യൂസ് വേൾഡ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല സിമ്പിളാണ്. ചപ്പാത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഇവിടെ 4 മുട്ട പൊയിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3 വലിയ സവാള, ഒരു തക്കാളി, ഒരു ചെറിയ പച്ചമുളക്, 1 ടീസ്പൂൺ വെളുത്തുള്ളി. ഇത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയം 1 ടീസ്പൂൺ കടകിട്ട് കൊടുക്കാം. കടകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് 1 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, 1 ടീസ്പൂൺ പച്ചമുളക്, അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നന്നായി വാടി വരാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അരച്ച് വെക്കാം. 5 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്നുകൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇനി തുറന്ന ശേഷം തക്കാളിക്ക് ഒന്നുകൂടെ ഒന്ന് ഉടച്ച് കൊടുക്കാം. ശേഷം ഇതിലോട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിതിലോട്ട് 1/2 കപ്പ് ടു 1/2 കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചൂടുവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈ പച്ചവെള്ളം ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പുഴുങ്ങി വെച്ചിട്ടുള്ള നമ്മുടെ കോഴിമുട്ട നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയുടെ മുകളിലോട്ടൊക്കെ മസാല നന്നായിട്ട് ആക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഒരു പിടി മല്ലിയില ഇതിലോട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ എഗ് റോസ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.